മനുഷ്യരോട് സാമ്യമുള്ള രണ്ട് കാലിൽ നടക്കാൻ കഴിയുന്ന ആർട്ടിക് പ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്ന ഈ ഒരു പക്ഷിയുടെ പേരാണ് ഓപ്പിയം ബേർഡ്. കാണുമ്പോൾ തന്നെ പേടിപ്പെടുത്തുന്ന രൂപമുള്ള ഈ ഒരു പക്ഷിയുടെ മുൻപിൽ നമ്മൾ പോവുകയാണെങ്കിൽ അത് നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്ത് നമ്മളെ കൊന്നുകളയും. ഇങ്ങനെയൊക്കെയാണ് ഇതിനെ പറ്റി പറയുന്നതെങ്കിലും നമ്മൾ ഇതിനെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു സാധനം നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. AI ഉപയോഗിച്ച് നിർമ്മിച്ച കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നെ കുറച്ച് പേർ ഇതിന്റെ ഈ ഫോട്ടോസും വീഡിയോസ് ഒക്കെ കണ്ട് ഇൻസ്പയർ ആയി ഇതിന്റെ ഒരു കോസ്റ്റ്യൂം ഉണ്ടാക്കിയിരുന്നു ആൾക്കാരെ പ്രാങ്ക് ചെയ്യാൻ. ഇനിയിപ്പോൾ അവരെങ്ങാനുമാണോ ആൾക്കാരെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത്? അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.